വെൽക്കം ടു ഫാത്തിമാസ് ഫേവറേറ്റ് റെസിപ്പി. ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് ഇവിടെ വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ ചിക്കൻ കറിയും സുഡാനി അപ്പം എന്ന് പറയുന്ന ഒരു അപ്പവുമാണ്. നല്ലൊരു കോമ്പിനേഷനാണ് ഇത് കഴിക്കാൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒത്തിരിക്ക് ആവശ്യമായ സാധനങ്ങൾ ആദ്യം ഞാൻ അപ്പത്തിനുള്ള മാവ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഒരു ഗ്ലാസ് അരിയും ഒരു ഗ്ലാസ് റവ, അര ഗ്ലാസ് ചോറ്, അര ഗ്ലാസ് ചോറ് തേങ്ങയും ഈസ്റ്റും ചേർത്ത് മിക്സിയിലിട്ട് അരച്ചെടുക്കുകയാണെന്ന് വെച്ചാൽ, അതിന് ആദ്യമായിട്ട് ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്തു. പിന്നെ സെയിം ഗ്ലാസ് തന്നെ റവ എടുത്തു. ഒരേ അളവിലാണ് റവയും അരിപ്പൊടിയും. പിന്നെ അതിലേക്ക് അര ഗ്ലാസ് തേങ്ങ ഇട്ടു. പിന്നെ അതിലേക്ക് അര ഗ്ലാസ് ചോറും. പാകത്തിന് വെള്ളം ഒഴിക്കുക. ഇഡ്ഡലി മാവിൻ്റെ അപ്പത്തിനൊക്കെ അരക്കുന്ന അതേ അയവിൽ അധികം ലൂസായി പോകാൻ പാടില്ല. വെള്ളം ചേർത്ത് അരച്ചെടുത്ത മാവാണിത്. ഇനി ഇതിലേക്ക് ഈസ്റ്റ് പഞ്ചസാര ഇട്ട് പൊങ്ങാൻ വെച്ചത് ചേർത്ത് കുറച്ച് ചൂടുവെള്ളം പഞ്ചസാര ഇട്ട് പൊങ്ങാൻ വെക്കണം. അതും ചേർത്ത് നല്ലോണം ഇളക്കിയിട്ട് ഇത് മൂടി വെച്ചിട്ട് പിന്നെ 4 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാൻ. ചൂട് ഇത് മാവ് പൊന്തിയതിന് ശേഷമാണ് ഉപ്പ് ചേർക്കാറ്. ആ സമയം കൊണ്ട് നമുക്ക് ഗ്രീൻ ചിക്കൻ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഞാൻ ഒരു 1/2 കിലോ ചിക്കൻ കേക്ക് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കരിവേപ്പിൻ്റെ ഇല, ചപ്പ്, പച്ചമുളക് ആണ് ഇതിലേക്ക്. പിന്നെ തേങ്ങയും. ആദ്യം ഈ തേങ്ങയും കരിവേപ്പിൻ്റെ ഇലയും പച്ചമുളകും ചപ്പും പൊതിനയും എല്ലാം കൂടി ചിക്കനിൽ മാരിനേറ്റ് ചെയ്യാൻ നമുക്ക് അരച്ചെടുക്കണം. ആദ്യം നമുക്ക് അതൊക്കെ ഒരു മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാം. മിക്സിൻ്റെ ബോൾ എടുത്തിട്ട് അതിലേക്ക് തേങ്ങ എടുത്ത് ഒരു അരമുറി ഫുള്ളായിട്ട് എടുത്തിട്ടില്ല തേങ്ങ. തേങ്ങ കുറച്ച് മതി. പിന്നെ ചിക്കൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് തേങ്ങൻ്റെ അളവും കൂട്ടി കൊടുക്കാം. ഞാനിവിടെ 500 ഗ്രാം ചിക്കൻ എടുത്തിട്ടുള്ള ഒരു 3 പേർക്കുള്ള കറിയാണിത്. പിന്നെ അതിലേക്ക് മല്ലിയും ചപ്പും പൊതിനയും പച്ചമുളകും എല്ലാം ഇട്ടു കുറച്ച് വെള്ളം ഒഴിച്ചെടുത്ത് അരച്ചെടുത്തു. കുറച്ച് വെള്ളം ഒഴിച്ചെടുത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ട് ഈ ചിക്കനിൽ മാരിനേറ്റ് ചെയ്യാൻ വെക്കണേ. ഈ മാവിൽ നിന്ന് പകുതി മാവ് ഞാൻ ഈ ചിക്കനിലേക്ക് ഒഴിക്കണുള്ളൂ. ബാക്കി മാവ് നമുക്ക് ഈ ചിക്കൻ വെന്തതിന് ശേഷമാണ് ഈ കൂട്ട് വെക്കാനുള്ളത്. ഞാൻ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/2 കപ്പ് തൈര്, 1/2 കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു 3 ടീസ്പൂൺ തൈര് എടുത്തു. ഇനി പാകത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ലോണം കുഴച്ച് വെക്കണം. ഈ ചിക്കനൊരു 20 മിനിറ്റ് എങ്കിലും മിനിമം കുഴച്ച് വെക്കണം. എന്നാലേ ഇതിലേക്ക് എല്ലാ മസാലകളും പിടിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഒരു പാന് സ്റ്റൗവിൽ വെച്ചിട്ട് 20 മിനിറ്റിന് ശേഷം പാന് സ്റ്റൗവിൽ വെച്ചിട്ട് അതിലേക്ക് 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 2 മീഡിയം സൈസ് ഓണിയൻ നന്നായിട്ട് ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുത്തു. ഇനി ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ വഴറ്റണം. നല്ലോണം ഇത് സോഫ്റ്റായി വരണം. ഇതിലേക്ക് പാകത്തിന് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നമുക്ക് പെട്ടെന്ന് സോഫ്റ്റായി വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇത് സോഫ്റ്റായി വരുന്നുണ്ട്, ഇതിൻ്റെ കളറൊക്കെ മാറി വരുന്നുണ്ട്. ഇനി അതിലേക്ക് ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഉള്ളിയും ചിക്കനും നല്ലൊന്ന് മിക്സായി വന്ന ശേഷം ഇതിലേക്ക് ഒരു തിക്ക് ഗ്രേവിയാണെന്ന് വേണമെന്നെങ്കിൽ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് വെള്ളം ചേർക്കട്ടോ. കട്ടിയായിട്ട് വേണമെന്നുള്ളവർക്ക് കട്ടിയായിട്ട് ഒക്കെ കുറച്ചുകൂടി വെള്ളം ചേർക്കുന്നവർക്ക് വെള്ളം ചേർക്കാം. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് ജീരകപ്പൊടി ചേർക്കുന്നുണ്ട്. വലിയ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുത്തു. നമുക്ക് ഇത് നല്ലോണമൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു ഇത്തിരി വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനതിലേക്ക് 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ ഒരു 20 മിനിറ്റ് മൂടി വെച്ച് ചിക്കൻ വേകുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഒരു 20 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. ഇപ്പോൾ ചിക്കന് ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്, അതിൽ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മതിലേക്ക് ഈ മിക്സിയിൽ ബാക്കി വന്നിട്ടുള്ള ഈ കൂട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
കൂട്ടിച്ച് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് പിന്നെ ഞാനൊരു 10 അണ്ടിപ്പരിപ്പ് വെള്ളത്തിൽ കുതിർത്തി അരച്ചെടുത്താണ്. ഇത് വേണമെങ്കിൽ ചേർത്താൽ മതി, ഈ കറി ഒരു കട്ടി കൂടാനും വേണ്ടിയാണിത്. ഇത് ചേർത്തിട്ട് ഇനി ഈ ലാസ്റ്റ് ഈ കൂട്ട് വെക്കുന്നത് വെച്ചാൽ ഇതിൻ്റെ പിന്നെ ഗ്രീൻ കളർ ഒന്ന് കിട്ടാൻ വേണ്ടിയാണ്. ആദ്യം തന്നെ ഈ പിന്നെ മാരിനേറ്റ് ചെയ്യാൻ വെച്ച മിക്സിയിൽ അരച്ച കൂട്ട് ചേർത്താൽ ഇതിൻ്റെ കളറ് ഒന്നായിട്ട് മാറിപ്പോവും. അപ്പോൾ കുറച്ച് ലാസ്റ്റ് വെച്ചാൽ ഒന്നും കൂടി അതിൻ്റെ ഗ്രീനിഷ് കളർ വരും. ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ചാൽ മതി, ജസ്റ്റ് തിളച്ചാൽ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചിക്കനൊക്കെ വെന്ത് കഴിഞ്ഞാണ് നമുക്കിത് തിളച്ച് കഴിഞ്ഞാൽ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് ഈ കറി, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല സ്മെല്ലാണ്, ഈ ചപ്പിൻ്റെയും പുതിനേൻ്റെയും പച്ചമുളകും തൈരും എല്ലാം കൂടി മിക്സ് ആയിട്ടൊരു നല്ലൊരു സ്മെല്ലാണ് ഇതിനുണ്ടാവുക. കഴിക്കാനും അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തുക. എപ്പോഴും നമുക്ക് ഉണ്ടാക്കണേക്കാട്ടിയും ഒരു വ്യത്യസ്തമായിട്ട് നമുക്ക് എപ്പോഴും ഉണ്ടാക്കി നോക്കാം. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കാനുള്ള മാവ് പൊന്തി വന്നിട്ടുണ്ട്. ഒരു 6 മണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം രാവിലെയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ തലേന്ന് ഉണ്ടാക്കി വെക്കുക. ഇനി നമുക്കതൊരു ചൂടാനുള്ള പാന് സ്റ്റൗവില് വെച്ചിട്ട് പിന്നെ ഘീ എന്തെങ്കിലും ഒന്ന് പരറ്റി കൊടുത്തിട്ട് ഓരോ കയ്യിൽ വീതം ഈ മാവില് ഒഴിച്ച് ഒന്ന് ചുറ്റി കൊടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് മൂടി വെക്കണം. ഇത് നല്ലോണം എന്താ പറയുക, നല്ലതായിട്ട് പൊന്തി വരും ഉണ്ടോ, നല്ലോണം പിന്നെ ആരെടുത്ത് വരിക എന്നൊക്കെ പറയും, അതുപോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. നല്ല സോഫ്റ്റാണ് ഈ അപ്പം, മറിച്ചിട്ട് കൊടുത്ത് ഒരു 2 മിനിറ്റ് കൊണ്ട് ഇത് കുക്കായി വരും. അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് ഈ അപ്പം ചുട്ടെടുക്കാം. അപ്പം നമ്മൾ സുഡാനി അപ്പവും ഗ്രീൻ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ബെസ്റ്റ് കോമ്പിനേഷനാണ്. റംദാൻ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യും.